ഫിസിക്സിലെ നാലാമത്തെ ചാപ്റ്ററായ ഗ്രാവിറ്റേഷൻ ചാപ്റ്ററാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെറിയ ക്ലാസ് തന്നെ ഗ്രാവിറ്റി എന്താണെന്ന് കേട്ടിട്ടുണ്ടാവും. നമുക്കറിയാം എന്താണ് എർത്ത് എന്ത് ചെയ്യുന്നു, അല്ല ഭൂമി എന്ത് ചെയ്യുന്നു, എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ആകർഷിക്കുന്നു എന്ന് നമ്മൾ എന്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് നിയമങ്ങളും അതൊക്കെയാണ് എന്ത് ചെയ്യുക ഈ പാഠത്തിൽ എന്ത് ചെയ്യാൻ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം പാഠത്തിലേക്ക് എന്ത് ചെയ്യാം കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഭൂമിയുടെ ആകൃതി എന്താണ്, ഒരു ജിയോഡലാണ് നമ്മൾ തക്കാൻ വിളിക്കാം, ഒരു ഗോളാകൃതിയാണെന്ന് പറയാം നമുക്ക്. ഗോളാകൃതി അല്ലേ ഏതാണ്, ജിയോഡൽ ഷേപ്പാണെന്ന് അറിയാം. നമുക്ക് കുറച്ചുകൂടെ വിശദമായി പഠിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാണെന്ന് സങ്കല്പിക്കുക, ഭൂമിയെ സങ്കല്പിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഏത് എർത്ത് അല്ലെങ്കിൽ ഭൂമി, നമ്മൾ ഭൂമിയുടെ എവിടെ ഇരിക്കുന്നത്, നമ്മളിരിക്കുന്നത് ഭൂമിയുടെ എവിടെയിരിക്കും, ഉപരിതലത്തിലാണ്. നമുക്ക് മേളിൽ ആരുണ്ട്, ഭൂമിയുടെ അന്തരീക്ഷമുണ്ട്. നമുക്ക് താഴെ ആരുണ്ട്, ഭൂമിയുടെ സോളിഡായിട്ടുള്ള ഖരമായിട്ടുള്ള ഉറഞ്ഞ എന്തുണ്ട്, തറയുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ജീവിക്കുന്ന എവിടെയാണ്, ഭൂമിയുടെ ഉപരിതലത്തിലാണ്. നമുക്ക് മുകളിലുള്ള ആരുണ്ട്, അന്തരീക്ഷമുണ്ട് അല്ലേ. താഴെ ആരുണ്ട്, ഭൂമിയുടെ സോളിഡായിട്ടുള്ള എർത്തിൻ്റെ ഭാഗമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭൂമി തന്നെ നിൽക്കുന്നു, നമുക്ക് എന്ത് ചെയ്യുന്നു, നടക്കുന്നു, നടക്കാൻ സാധിക്കുന്നു, സഞ്ചരിക്കാൻ സാധിക്കുന്നു അല്ലേ. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഭൂമി എന്ന് തെറിച്ച് എന്ത് ചെയ്യുന്നില്ല, പുറത്തേക്ക് പോകുന്നില്ല. നമുക്കറിയാം ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്, ഭ്രമണം ചെയ്യുന്നുണ്ട്, അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, സണ്ണിനെ എന്ത് ചെയ്യുന്നു, റൊട്ടേറ്റും ചെയ്യുന്നുണ്ട് അല്ലേ. അതായത് ഭൂമി സ്വയം തിരിയുന്നുണ്ട്, അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സൂര്യൻ എന്ത് ചെയ്യുന്നുണ്ട്, ഫലം വയ്ക്കുന്നുണ്ട്. ഇതെന്താണ്, വളരെ വളരെ വേഗത്തിലാണ് എന്ത് ചെയ്യുന്ന ഭൂമി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത്രയും വേഗം സഞ്ചരിച്ചിട്ടും, അതായത് 6000-7000 കിലോമീറ്റർ സ്പീഡിലാണ് എന്ത് ചെയ്യുന്ന ഭൂമി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത്രയും വേഗം സഞ്ചരിച്ചിട്ട് പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഭൂമിയും തിരിച്ച് എന്ത് ചെയ്യുന്നില്ല, വെളിയിൽ പോകുന്നില്ല. ഓക്കെ, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അതായത് ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ വസ്തുക്കളെയും എന്ത് ചെയ്യുന്നു, അതിലേക്ക് എന്ത് ചെയ്യുന്നു, ആകർഷിച്ച് വച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഞാനും നിങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തെറിച്ച് ദൂരേക്ക് തെറിച്ച് പോകുന്നില്ല. അതിൻ്റെ കാര്യം എന്താണ്, ഭൂമി എന്ത് ചെയ്യുന്നു, നമ്മളെ എന്ത് ചെയ്യുന്നു, ആകർഷിച്ച് ഭൂമിയുടെ ഉപരിതലത്തിൽ പിടിച്ചു വച്ചേക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ തെറിച്ച് പോകാത്തത്. ഭൂമിയെ പോലെയാണ് മറ്റ് ഗ്രഹങ്ങൾ, അല്ല അവർക്ക് എന്തില്ല, അന്തരീക്ഷമില്ല എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ നമ്മൾ. ചന്ദ്രൻ എന്തുകൊണ്ട് അന്തരീക്ഷമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എന്തുകൊണ്ടാണ്, ചന്ദ്രന് ഗുരുത്വാകർഷണ ബലം ഇല്ലെങ്കിൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്താണ്, കുറവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, ചന്ദ്രൻ എന്ത് ചെയ്തില്ല, അന്തരീക്ഷത്തിനെ പിടിച്ചു ചേർത്താനുള്ള കഴിവില്ല നമുക്കറിയാം. ഓക്കെ, ഭൂമിക്ക് എന്തുകൊണ്ട് അന്തരീക്ഷം ഉള്ളത്, നമുക്കറിയാം. നമുക്ക് തലയ്ക്ക് മുകളിലോട്ട് കിലോമീറ്ററുള്ള ഉയരത്തിലോട്ട് എന്തുണ്ട്, വായുവിൻ്റെ ഒരു ആവരണമുണ്ട്. എയറിൻ്റെ എന്തുണ്ട്, ഒരു സറൗണ്ടിങ് ഒരു പുതപ്പ് പോലെ കാണപ്പെടുന്നുണ്ട്. അതാണ് എടുത്ത് പറയുന്നത് അന്തരീക്ഷം എന്ന് പറയുന്നത്. അന്തരീക്ഷം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യത്തില്ല, ഭൂമിയിൽ ഒരു ജീവജാലങ്ങൾക്കും എന്ത് ചെയ്യത്തില്ല, ജീവിക്കാൻ കഴിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഭൂമിക്ക് ചുറ്റും എന്തുണ്ട്, ഒരു വായുവിൻ്റെ ഒരു ആവരണമുണ്ട്. വായുവാണെങ്കിൽ എന്ത് ചെയ്ത് പോകണം, ഉയർന്ന് പറന്ന് പോകേണ്ടത്, എസ്കേപ്പ് ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെ സംഭവിക്കാത്തതിൻ്റെ കാര്യം എന്താണ്, ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമി വായുവിനെ എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗ്രാവിറ്റി കൊടുത്ത് അല്ലെങ്കിൽ ഒരു ഫോഴ്സ് കൊടുത്ത് വലിച്ച് പിടിച്ച് നിർത്തിയേക്കുകയാണ് അല്ലേ. അപ്പോൾ ഒരു വസ്തുവിനെ പിടിച്ച് നിർത്തണമെങ്കിൽ എന്ത് വേണം, അവിടെ ഒരു ബലം വേണം. ബലമില്ലെങ്കിൽ എന്ത് ചെയ്യും, വസ്തു എന്ത് ചെയ്യും, പാറി പറന്ന് പോവും അല്ലേ. അപ്പോൾ നമ്മളെ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബലം കൊടുത്ത് പിടിച്ച് വച്ചേക്കുകയാണ്. ഓക്കെ, അപ്പോൾ സപ്പോസ് ഞാൻ ഭൂമിയുടെ എവിടേക്കാണെന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ് എവിടേക്കാണ്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിൽക്കുകയാണ് ഞാൻ, ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഭൂമിക്ക് ഇവിടെ മാത്രം സ്ഥലമുള്ള അല്ല, ഒരുപാട് സ്ഥലമുണ്ടല്ലേ. അതേപോലെ വേറൊരു വ്യക്തി എന്ത് ചെയ്യുന്നു, ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, ഞാൻ എന്ത് ചെയ്യുന്നു, ഭൂമിയുടെ മേളിൽ നിൽക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഞാൻ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് സ്ഥലത്ത് വന്ന് നിൽക്കുന്നു അല്ലേ. അപ്പോൾ ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇയാൾ അങ്ങ് താഴെ പോയി വീഴോ, വീഴത്തില്ല. കാര്യം എന്താണ്, ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയുടെ
കേന്ദ്രത്തിലേക്കാണ് എന്ത് ചെയ്യുന്ന ഭൂമി എല്ലാ വസ്തുക്കളെയും എന്ത് ചെയ്യുന്നത് ആകർഷിച്ച് വെച്ചേക്കുന്നത്. ഒരു വില എങ്ങോട്ടാണ്? ഭൂമിയുടെ കേന്ദ്രത്തിലേക്കാണ് എന്ത് ചെയ്യുന്ന ഭൂമി പ്രയോഗിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? മഴ പെയ്യുന്നു. അപ്പോൾ എനിക്കെന്ത് ചെയ്യും? മഴ എന്ത് ചെയ്യും? തറ തന്നെ വീഴത്തില്ലേ? അപ്പോൾ ഇയാൾക്ക് എവിടെ വീഴുമായിരിക്കും? മഴ എവിടെ വീഴുമായിരിക്കും? ആ നമുക്കറിയാം ഭൂമിക്ക് ചുറ്റും ആരുണ്ട്? ആ നമ്മളെ പറയുന്ന ഈ അന്തരീക്ഷം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലേ, അല്ലേ? വായുവിൻ്റെ ഒരു പോലെ കാണപ്പെടുന്നു പറഞ്ഞു അല്ലേ. ഈ വായുവിൻ്റെ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലാണ് എന്ത് ചെയ്യുന്ന നമ്മൾ പറയുന്ന മഴയായാലും കാറ്റായാലും എല്ലാം എന്ത് ചെയ്യുന്ന നടക്കുന്നത് അല്ലേ. അപ്പോൾ അയാൾ എവിടെയായിരിക്കും? ആ ഇങ്ങനെ വരച്ചേക്കാനുണ്ട്, അയാൾ തലകുത്തിക്കുന്ന വിചാരിക്കില്ല. ഭൂമി എന്ത് ചെയ്യുന്നു? ഭൂമിയുടെ കേന്ദ്രത്തിലേക്കാണ് എന്ത് ചെയ്യുന്ന ആകർഷിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഭൂമി അയാൾ ചുറ്റും എന്തുണ്ട്? ഒരു അന്തരീക്ഷത്തുണ്ട്. അപ്പോൾ മഴ എങ്ങനെ തന്നെ വീഴും, ഈ പടത്തിൽ തലതിരിഞ്ഞാണ് വരുന്നതെങ്കിലും അങ്ങനെ സിസ്റ്റം അല്ല. എന്താണ് അങ്ങനെ ആലോചിക്കുമ്പോൾ മനസ്സിലാവും. എന്താണ്? നമുക്ക് തലയ്ക്ക് മുകളിലായിട്ട് ആര് കാണും? അന്തരീക്ഷം കാണും. അന്തരീക്ഷത്തിൽ എന്ത് ചെയ്യുമ്പോൾ താഴേക്ക് തന്നെ എന്ത് ചെയ്യും? മഴ വീഴും അല്ലേ. കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് മഴത്തുള്ളി താഴേക്ക് വരുന്നത്? എന്തുകൊണ്ട് മഴത്തുള്ളി മേലോട്ട് പോയില്ല? ആ കാര്യം എന്താണ്? ഈ മഴയെല്ലാം പെയ്യുന്നത് എവിടെയാണ്? ഭൂമിയുടെ അന്തരീക്ഷത്തിന് അകത്താണ് എന്ത് ചെയ്യുന്ന ആ ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിനകത്തായതുകൊണ്ട് തന്നെ ഭൂമിക്ക് എന്ത് കാണും? ആ വസ്തുക്കളെ ഭൂമിയുടെ ആകർഷണ പരിധിക്കുള്ളിലായതുകൊണ്ട് ആ വസ്തുക്കൾ എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് എന്ത് ചെയ്യും? ആകർഷിക്കും. അപ്പോൾ മഴത്തുള്ളി എല്ലാം എന്ത് ചെയ്യും? ആ ഭൂമിയിലേക്ക് തന്നെ എന്ത് ചെയ്യും? ഒന്ന് പതിക്കും. ഓക്കെ, അപ്പോൾ ഈ ഗ്രാവിറ്റേഷൻ ഫോഴ്സിനെ കുറിച്ച് നമ്മൾ പഠിച്ച കാര്യങ്ങളുള്ളതല്ല, നമുക്ക് അറിയാൻ നല്ല കാര്യങ്ങളാണ്. ഇത്രയും പറഞ്ഞതല്ലേ. അപ്പോൾ ഭൂമി മാത്രമേ വസ്തുക്കളെ ആകർഷിക്കുള്ളൂ. അപ്പോൾ ഞാൻ ചന്ദ്രനിൽ പോകുന്നു, അവിടെ ചന്ദ്രൻ എന്നെ ആകർഷിക്കുമോ? നമുക്കറിയാം ചന്ദ്രൻ ആകർഷിക്കും, പക്ഷേ എന്തില്ല? ഭൂമി പ്രയോഗിക്കുന്ന അത്രത്തോളം എന്തില്ല? ബലം തരാൻ എന്ത് ആർക്ക് കഴിവില്ല? നമ്മളെ ചന്ദ്രന് കഴിവില്ല. മൂന്ന് എന്ത് ചെയ്യുന്നുണ്ട്? അട്രാക്റ്റീവ് ഫോഴ്സ് തരുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്രാവിറ്റേഷൻ പുള്ള് തരുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യുന്നില്ല? ഭൂമി തരുന്ന അത്രയും എന്ത് ചെയ്യില്ല? തരത്തില്ല. അപ്പോൾ എന്ത് പറയാം നമുക്ക്? ഭൂമി എന്ത് പറയാൻ സാധിക്കും നമുക്ക്? ഭൂമിയേക്കാളും ആകർഷണ ബലം കുറവാണ് ആരൊക്കെ? ചന്ദ്രന് എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, അതായത് നമുക്കറിയാം ഭൂമി മാത്രമല്ല, അപ്പോൾ പറഞ്ഞു ചന്ദ്രൻ തരുന്നുണ്ട്. എന്നാൽ നമ്മൾ വ്യാഴത്തിൽ പോവുകയാണ്, ജൂപ്പിറ്ററിൽ പോവുകയാണ്. ഓക്കെ, അപ്പോൾ വ്യാഴത്തിൽ പോവുകയെന്ന് സങ്കല്പിച്ചാൽ അവിടെ എന്തായിരിക്കും പ്രശ്നം? അവിടെയും ഗ്രാവിറ്റേഷൻ പുള്ള് എന്ത് കാണും? ഭൂമി തരുന്നത് പോലെ എന്ത് ചെയ്യും? തരും. പക്ഷേ എന്തായിരിക്കും ഭൂമിയേക്കാൾ എന്തായിരിക്കും? കൂടുതലായിരിക്കും അവിടെ. കാര്യം എന്താണ്? ആ ചെറിയ ഗ്രഹമാണോ? അല്ല, നമുക്കറിയാം നമ്മൾ ആ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് ആര്? വ്യാഴം അല്ലേ. അപ്പോൾ ഭൂമിയേക്കാളും കൂടുതൽ ഗ്രാവിറ്റി ആര് തരും? നമ്മളെ വ്യാഴത്തിൽ പോയാൽ ലഭിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കുന്ന പോലെ എന്ത് ചെയ്യുന്നത്? അവിടെ പോയി നിൽക്കാനോ നടക്കാനോ എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം എന്തായിരിക്കും? നമ്മളെ ഗ്രാവിറ്റി എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക്? നമ്മളെ ഗ്രഹങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു അൾട്രാറ്റീവ് ഫോഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? തരുന്നുണ്ട്. അതിൻ്റെ വലുപ്പ ചെറുപ്പം അനുസരിച്ച് അത് തരുന്ന ഫോഴ്സിന് എന്ത് വേണം? മാറ്റം ഉണ്ടാവും. ഇനി നമുക്ക് സൂര്യൻ്റെ കാര്യം എടുക്കാം. സൂര്യൻ എന്താണ്? ഒരു വലിയൊരു നക്ഷത്രമാണല്ലേ. അപ്പോൾ നമുക്കറിയാം സൂര്യൻ ചുറ്റുന്ന എത്ര ഗ്രഹങ്ങളുണ്ട്? 8 ഗ്രഹങ്ങളുണ്ട്. അവ എന്ത് ചെയ്യുന്നില്ല? സൂര്യൻ എന്ത് ചെയ്യുന്നില്ല? തെറിച്ച് പോകുന്നില്ല. അതിന് കാര്യം എന്താണ്? സൂര്യൻ പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണെന്ത് അതിന് കാരണം. ഓക്കെ, അപ്പോൾ അത്രയും വലിയ എന്ത് സൂര്യനായതുകൊണ്ട്, അല്ലെങ്കിൽ വലിയ നക്ഷത്രമായതുകൊണ്ട് അതിനെന്ത് കാണും? നമ്മളാ ഭൂമി കൊടുക്കുന്നതിനേക്കാളും ഒരുപാട് ഇരട്ടി എന്തുണ്ട്? ഗ്രാവിറ്റി കൊടുക്കുന്ന, അല്ലെങ്കിൽ ആകർഷണ ബലം കൊടുക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? സൂര്യനുണ്ട്. അതുകൊണ്ടാണ് ഈ വലിയ ഗ്രഹങ്ങൾ എന്ത് ചെയ്യുന്ന സൂര്യൻ എന്ത് ചെയ്യുന്നത് അതിൻ്റെ പരിധിക്കുള്ളിൽ ആകർഷിച്ച് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ഭൂമി മാത്രമല്ല എന്ത് തരുന്നത്? ഈ ഗ്രാവിറ്റി തരുന്നത്. ഈ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ യൂണിവേഴ്സിലെ ഏതൊരു ഒബ്ജക്റ്റ് എടുത്താലും എന്തുണ്ട്? അതിനെന്ത് കാണും? ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് തരാനുള്ള കഴിവ് കാണും. ഗ്രഹങ്ങളും ഈ നക്ഷത്രങ്ങളും മാത്രമല്ല, പിന്നെ എന്തുണ്ട്? ഏതൊരു വസ്തു എടുത്താലും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പോൾ ഈ ഒരു പേന എടുക്കുന്നു, അതേപോലെ ഈ ഒരു ഡെസ്റ്റർ എടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് വസ്തുക്കളല്ലേ ഇത്? ഈ രണ്ട് വസ്തുക്കളും തമ്മിൽ എന്തുണ്ട്? തമ്മിലൊരു ആകർഷണ ബലമുണ്ട്. ഓക്കെ, എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചേക്കുകയാണ്, പക്ഷേ ഇവ അടുത്തോട്ടോ അങ്ങനോ വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എന്താ പറഞ്ഞത്? ഈ രണ്ട് വസ്തുക്കളും തമ്മിൽ എന്തുണ്ടെന്ന് പറഞ്ഞു? ഒരു ചെറിയ ആകർഷണ ബലമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവ എന്ത് ചെയ്യുന്നില്ല? പരസ്പരം അടുത്തോട്ടോ അകന്നോ എന്ത് ചെയ്യുന്നില്ല? വരുന്നില്ല. പക്ഷെ നമ്മളെ ഭൂമിയുടെ കാര്യം പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിച്ച് വച്ചേക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭൂമിയിൽ തന്നെ ജീവിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഭൂമിയിൽ നിന്ന് പറന്നു പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നില്ല? വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടും ഈ രണ്ട് വസ്തുക്കൾ എന്ത് ചെയ്യുന്നില്ല? പരസ്പരം അടുത്തേക്ക് വരുന്നില്ല. എന്തായിരിക്കും കാര്യം? ഒന്ന് ആലോചിച്ച് നോക്കി.
ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ പറഞ്ഞ കാര്യം എന്താണ്? ആ ഈ രണ്ട് വസ്തുക്കളും എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ആകർഷിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നില്ല? അവ പരസ്പരം എന്ത് ചെയ്യുന്നില്ല? അടുത്തേക്ക് വരുന്നില്ല. അതിന് കാര്യമാണെന്ന് ചോദിച്ചതല്ലേ? അപ്പോൾ അതിലേക്ക് വരാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു, ആ ഭൂമിയിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു പടത്തിൽ എന്ത് ചെയ്തു, ആ രണ്ടാളെ തലകുത്തിയിരിക്കുന്നത് പോലെ വരച്ചു അല്ലേ? അപ്പോൾ ഒരാൾ നിൽക്കുന്ന തലകുത്തിയാണോ അല്ലേ എന്ന് എങ്ങനെ തിരിച്ചറിയുന്നേ? ആ അവിടെ കിട്ടുന്ന ഏത് ഗ്രാവിറ്റി വെച്ച് നോക്കും. ഈ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എപ്പോഴും എങ്ങോട്ടായിരിക്കും? ആ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കായിരിക്കും. അതായത് നമ്മൾ നിൽക്കുന്ന എങ്ങോട്ടായിരിക്കും, നമുക്ക് താഴേക്കായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് കിട്ടുന്നത്. ഓക്കെ, അത് വെച്ചാണ് ഒരു വസ്തു എന്താണ് ആ നിവർന്നതാണോ തലകുത്തനാണോ ഇറക്റ്റാണോ ഇൻവേർട്ടഡാണോ എന്ന് പറയുന്നത്. ഓക്കെ, ആലോചിക്കുക, ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എപ്പോഴും എങ്ങോട്ടായിരിക്കും, ആ താഴേക്കായിരിക്കും, അല്ലെങ്കിൽ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കായിരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ വസ്തുവിനെ മേഴിയിൽ നിന്ന് പിടിവിട്ടാൽ എന്ത് ചെയ്യും, വസ്തുവിനെ താഴേക്ക് വരും. അതിന് കാര്യം എന്താണ്? ആ ഈ വസ്തു ഇവിടെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമി അതിനെ എന്ത് ചെയ്യുന്നു, താഴേക്കൊരു ബലം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിടിവിടുമ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു ബലം കാരണം എന്ത് ചെയ്യുന്നു, ആ വസ്തു താഴേക്ക് വരുന്നു. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ വസ്തുവിനെ തടഞ്ഞു വെച്ചേക്കുകയാണ്. വസ്തുവിന് എന്ത് ചെയ്യണം, താഴേക്കൊരു ബലമുണ്ട്. അതായത് ഗ്രാവിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, താഴേക്ക് ഭൂമി വലിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ വസ്തു താഴേക്ക് വീഴുന്നില്ല. അതിനർത്ഥം എന്താണ്, ആ താഴേക്ക് കിട്ടുന്ന ഗ്രാവിറ്റേഷൻ ഫോഴ്സിനേക്കാൾ ബലം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ കൊടുക്കുന്നുണ്ടാണ്. എന്ത് ചെയ്യുന്ന വസ്തു എന്ത് ചെയ്യുന്നത്, ഇവിടെ നിൽക്കുന്നത് അല്ല, ഞാൻ എന്ത് ചെയ്തു, പിടിവിട്ടു. അപ്പോൾ ഞാൻ എന്തില്ല, ഞാൻ കൊടുക്കുന്ന ഫോഴ്സ് പോയി. അപ്പോൾ ആര് മാത്രമേ ഉള്ളൂ, താഴേക്കുള്ള ഗ്രാവിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ വസ്തു എന്ത് ചെയ്യും, താഴേക്ക് വീഴും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ മുകളിൽ നിന്ന് വസ്തു എന്ത് ചെയ്യുന്ന, താഴേക്ക് വീഴുന്നത്. ഓക്കെ, അതായത് തേങ്ങ നിൽക്കുന്ന തേങ്ങ എന്ത് ചെയ്യുന്നു, താഴേക്ക് വീഴുന്നു അല്ലേ. മഴത്തുള്ളി എന്ത് ചെയ്യുന്നു, താഴേക്ക് വീഴുന്നു. അതേപോലെ സാറ്റലൈറ്റുകൾ എന്ത് ചെയ്യുന്നു, ഭൂമിക്ക് ചുറ്റും എന്ത് ചെയ്യുന്നു, ആ റിവോൾവ് ചെയ്യുന്നു, ഇറങ്ങുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്, ഭൂമിക്ക് ഒരു ആകർഷണ ബലം ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഭൂമി എല്ലാ വസ്തുക്കളെയും അങ്ങനെ ദൂരെ നിൽക്കുന്ന ചൊവ്വയുടെ അടുത്തേക്ക് നിൽക്കുന്ന വസ്തുക്കളെയും ഭൂമിയിലെ അടുത്തേക്ക് കൊണ്ടുവരൂ, കൊണ്ടുവരില്ല. നമുക്കറിയാം ഭൂമിക്ക് എന്തുണ്ട്, ഒരു പരിധിയുണ്ട്, ഒരു ആകർഷണ പരിധിയുണ്ട്. നമുക്കറിയാം റോക്കറ്റിലൊക്കെ ആയിട്ട് എന്ത് സാറ്റലൈറ്റുകൾ നമ്മൾ മുകളിലോട്ട് അയക്കുന്നു. കാര്യം എന്താണ്, ആ ഭൂമിയുടെ ആകർഷണ ബലത്തെ എന്ത് ചെയ്യുന്നു, ഓവർകം ചെയ്ത് പുറത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തില്ല, ആ വസ്തു നമുക്ക് തിരിച്ചെത്തിക്കാൻ കഴിയത്തില്ല. ഓക്കെ, അതായത് നമുക്കറിയാം ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും നമ്മൾ എന്ത് അയക്കുന്നുണ്ട്, സാറ്റലൈറ്റുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് റോക്കറ്റ് കയറ്റിയാണ് എന്ത് ചെയ്യുന്നത് അങ്ങോട്ട് വിടണമല്ലേ. ഈ റോക്കറ്റ് എന്താ ചെയ്യുന്നത്, ആ ഭൂമിയുടെ ആകർഷണ പരിധി കഴിയുന്നവരെന്ത് ചെയ്യും, റോക്കറ്റ് കൊണ്ടാകും. അവിടെ നിന്ന് എന്ത് ചെയ്യും, സാറ്റലൈറ്റ് സ്വയം സഞ്ചരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുപോട്ടെ. അപ്പോൾ എന്താണ് അറിയാനുള്ളത്, ആ ഭൂമിക്ക് എന്തുണ്ട്, ഒരു ആകർഷണ പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറമുള്ള വസ്തുക്കൾ എന്ത് ചെയ്യുന്നില്ല, ഭൂമി എന്ത് ചെയ്യുന്നില്ല, ആ ആകർഷിച്ച് അടുത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു പരിധിയുണ്ട്. അതായത് അകലം കൂടുന്തോറും, ഭൂമിയിൽ നിന്ന് അകന്ന് പോകും തോറും ആ വസ്തുവിന് കിട്ടുന്ന ആകർഷണ ബലം എന്ത് ചെയ്യും, ആ കുറഞ്ഞു വരോ കൂടി വരോ, കുറഞ്ഞു വരും. അതുകൊണ്ടല്ലേ ഒരു പരിധി കഴിഞ്ഞ് അടുത്തേക്ക് വരാത്തത്. അതായത് ഭൂമിയിൽ ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. ഇനി ഭൂമിയിൽ നിന്നൊരു ഒരു 100,000 കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന ഒരാൾ, അയാൾക്ക് നമുക്കും കിട്ടുന്ന ആകർഷണ ബലം ഒരുപോലെ ആയിരിക്കും അല്ല, എന്ത് മാറ്റം ഉണ്ടാവും. ആ ഭൂമിയുടെ എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയിൽ നിന്ന് അകന്നകന്ന് പോകും തോറും ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ആകർഷണ ബലം എന്ത് ചെയ്യും, കുറഞ്ഞ് കുറഞ്ഞ് വരും. അതായത് എന്ത് ചെയ്യുന്നുണ്ട്, നീളം അല്ലെങ്കിൽ വസ്തു തമ്മിലുള്ള അകലം അല്ലെങ്കിൽ ഏത് ഡിസ്റ്റൻസ് മാറുന്നതനുസരിച്ച്, അതായത് എർത്ത് നമ്മളുള്ള ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് എന്ത് മാറുന്നുണ്ട്, കിട്ടുന്ന അറ്റ്രാക്റ്റീവ് ഫോഴ്സ് അല്ലെങ്കിൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുറയുന്നുണ്ട്. നീളം കുറയുമ്പോൾ ഡിസ്റ്റൻസ് കുറയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഗുരുത്വാകർഷണം എന്ത് ചെയ്യുന്നുണ്ട്, കൂടുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു 50 കിലോ ഉള്ള ഒരാൾക്കും ഒരു 10 കിലോ ഉള്ള ഒരാൾക്കും കിട്ടുന്ന അല്ലെങ്കിൽ ഭൂമി കൊടുക്കുന്ന ആകർഷണ ബലം ഒരുപോലെ ആയിരിക്കുമോ, ആയിരിക്കത്തില്ല. നമുക്കറിയാം 10 കിലോ ഉള്ള ആളെ പിടിച്ചു നിർത്താനുള്ള ബലം പോരാ എന്ത്, 50 കിലോ ഉള്ള മറ്റൊരു വ്യക്തി എന്ത് ചെയ്യാനുള്ള പിടിച്ചു നിർത്താനുള്ളത്. അപ്പോൾ വസ്തുക്കൾ എന്തുണ്ട്, മാസുണ്ട്. എന്താ മാസെന്ന് പറഞ്ഞാൽ, നമ്മൾ 8ാം ക്ലാസ് പഠിച്ച കാര്യമാണ്. എന്താ മാസ് എന്ന് പറഞ്ഞാൽ, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ്, ക്വാണ്ടിറ്റി ഓഫ് മാറ്റർ ആണെന്ത് ആ ഒബ്ജക്റ്റിൻ്റെ എന്ന് പറയുന്നത്, മാസ് എന്ന് പറയണത്. അതെല്ലാ വസ്തുക്കളും എന്തല്ല, തുല്യമല്ല. ഇപ്പോൾ നിങ്ങളിരിക്കുന്ന ഒരു പേനയായാലും ഫ്രണ്ട് ഇരിക്കുന്ന ഒരു ടേബിളായാലും രണ്ടിൻ്റെ മാസം എന്തായിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഈ ഒരു ഡെസ്റ്റർ ആയാലും ഈ ഒരു പേനയായാലും രണ്ടിൻ്റെ മാസം എന്തായിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും. കാര്യം എന്താണ്, ഇതിൻ്റെ ക്വാണ്ടിറ്റി ഓഫ് മാറ്റർ അല്ല ഇതിൻ്റെ എന്ത് ക്വാണ്ടിറ്റി ഓഫ് മാറ്റർ, ഇതിൻ്റെ ദ്രവ്യത്തിൻ്റെ അളവല്ല എന്ത് ഇതിൻ്റെ ദ്രവ്യത്തിൻ്റെ അളവ്. അപ്പോൾ ദ്രവ്യത്തിൻ്റെ അളവ് വസ്തു എന്തായിരിക്കും, വ്യത്യസ്തമായിരിക്കും. അപ്പോൾ മാസം എന്തായിരിക്കും, വ്യത്യസ്തമായിരിക്കും.
എൻ്റെ മാസമായിരിക്കത്തില്ല നിങ്ങളെ മാസം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം 50 കിലോ ഉള്ള ആൾ പിടിച്ചു ചേർത്താനാണ് 10 കിലോ ഉള്ള ആൾ പിടിച്ചു ചേർത്താനാണ് എളുപ്പം. ആരെയായിരിക്കും? 10 കിലോ ഉള്ള മാസ് കുറഞ്ഞ വസ്തുവിനെ പിടിച്ചു ചേർത്താനായിരിക്കും എന്ത് എളുപ്പം അല്ലേ. അപ്പോൾ ഈ 50 കിലോ ഉള്ള ആൾക്ക് എന്ത് കൂടുതൽ കൊടുക്കേണ്ടി വരും? ബലം കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ വസ്തു ഭൂമിയിൽ നിന്ന് പറന്നു പോവാതെ ഭൂമി തന്നെ എന്ത് ചെയ്യണം? നിൽക്കണം. അപ്പോൾ ഭൂമി തന്നെ നിൽക്കണമെങ്കിൽ ഭൂമി എന്ത് ചെയ്യണം? ആ വസ്തുവിനെ എന്ത് ചെയ്യണം? പിടിച്ചു വയ്ക്കണം. അപ്പോൾ ആരെ പിടിച്ചു വയ്ക്കാനായിരിക്കും എളുപ്പം? ഈ 50 കിലോ ഉള്ള ആളെ പിടിച്ചു വയ്ക്കാനാണോ 10 കിലോ ഉള്ള ആളെ പിടിച്ചു വയ്ക്കാനാണ് എളുപ്പം? ആരെയായിരിക്കും? 10 കിലോ ഉള്ള ആളെ പിടിച്ചു വയ്ക്കാനായിരിക്കും എന്ത് എളുപ്പം. അതായത് വസ്തുക്കളെ മാസ് കൂടുന്തോറും ഭൂമിക്ക് എന്ത് കൂടുതൽ കൊടുക്കേണ്ടി വരും? ഗ്രാവിറ്റേഷണൽ പുള്ള് അല്ലെങ്കിൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്ത് ചെയ്യേണ്ടി വരും? കൂടുതൽ കൊടുക്കേണ്ടി വരും. അതായത് ഗുരുത്വാകർഷണ ബലം എന്ത് ചെയ്യേണ്ടി വരും? കൂടുതൽ കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ വസ്തു എസ്കേപ്പ് ചെയ്ത് പോകത്തില്ലേ? ഭൂമിയുടെ ആവശ്യം എന്താണ്? വസ്തു എന്ത്? ഇവിടെ തന്നെ നിൽക്കണം, ഭൂമി തന്നെ നിൽക്കണം. അപ്പോൾ വസ്തുവിൽ എന്ത് ചെയ്യുന്നു? ഭൂമി കൊടുക്കുന്ന ബലം എന്തിനെ ആശ്രയിച്ചിരിക്കും? വസ്തുവിൻ്റെ മാസിനെ എന്ത് ചെയ്യും? ആശ്രയിച്ചിരിക്കും. അതായത് മാസ് കൂടിയ വസ്തുക്കൾക്ക് ഭൂമിക്ക് എന്ത് ചെയ്യേണ്ടി വരും? കൂടുതൽ ബലം എന്ത് ചെയ്യേണ്ടി വരും? കൊടുക്കേണ്ടി വരും. ഓക്കെ, പിടി കിട്ടിയില്ലേ? അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്ക? ഒന്ന് അകലം, രണ്ട് ഏത്? വസ്തുവിൻ്റെ എന്ത്? മാസ്. ഓക്കെ, അപ്പോൾ ഭൂമിയിൽ നിന്ന് അകലം മാറുമ്പോഴോ അല്ലെങ്കിൽ ഭൂമിയുടെ എന്തല്ലെങ്കിൽ ഭൂമിയുടെ അല്ല വസ്തുവിൻ്റെ മാസ് മാറുമ്പോഴോ എന്ത് മാറുന്നുണ്ട്? ഭൂമി കൊടുക്കുന്ന ആകർഷണ ബലം എന്ത് ചെയ്യുന്നുണ്ട്? മാറുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്ത് പറയാം? ഒരു വസ്തുവിന് ലഭിക്കുന്ന ആകർഷണ ബലം അല്ലെങ്കിൽ ഭൂമി കൊടുക്കുന്ന ആകർഷണ ബലം രണ്ട് ഘടകങ്ങളെ സ്വാധീനിക്കുന്നു. ആരൊക്കെ? ഒന്ന് വസ്തുവും ഭൂമിയുമായിട്ടുള്ള അകലം, രണ്ട് ഏത്? വസ്തുവിൻ്റെ മാസ്. ഓക്കെ, ഇതാരെ കാര്യമാണ്? ഭൂമിയുടെ കാര്യമാണ്. നമ്മൾ ഞാൻ നേരത്തെ എന്ത് പറഞ്ഞു? നമ്മളെ പ്രപഞ്ചത്തിലെ യൂണിവേഴ്സിലെ ഏത് രണ്ട് ഒബ്ജക്റ്റ് എടുത്താലും അവ പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്? ആകർഷിക്കുന്നുണ്ട്. അതായത് എന്ത് ഇരിക്കുന്ന ഈ രണ്ട് വസ്തുക്കൾ പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്? ആകർഷിക്കുന്നുണ്ട്. അതേപോലെ ഈ വൈറ്റ് ബോർഡും ഈ ഡസ്റ്ററും എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ആകർഷിക്കുന്നുണ്ട്. ഈ വൈറ്റ് ബോർഡും ഈ പെന്നും തമ്മിൽ എന്തുണ്ട്? ഒരു ചെറിയ ആകർഷണ ബലമുണ്ട്. അതുപോലെ ഞാനും എന്തുണ്ട്? ഈ ടെസ്റ്ററുമായിട്ട് എന്തുണ്ട്? ഒരു ആകർഷണ ബലമുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പ്രപഞ്ചത്തിലെ ഏത് രണ്ട് വസ്തുക്കൾ എടുത്താലും എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ആകർഷിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യുന്നില്ല? ഇവ തമ്മിൽ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പരസ്പരം എന്ത് ചെയ്യുന്നില്ല? അടുത്തേക്ക് വരുന്നില്ല. അതിൻ്റെ കാര്യം നമുക്ക് എന്ത് ചെയ്യാം? നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു നിയമം പഠിക്കാനുണ്ട്. അതാണെന്ത്? ഗ്രാവിറ്റേഷണലോ അല്ലെങ്കിൽ സാർവിക ഗുരുത്വാകർഷണ നിയമം. അപ്പോൾ അതിന് മുന്നേടായിട്ട് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് പെട്ടെന്ന് ഒന്ന് എന്ത് ചെയ്യുക? ആലോചിച്ച് നോക്കുക. ഓക്കെ, പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഗ്രാവിറ്റി അല്ലെങ്കിൽ എന്ത് കൊടുക്കുന്നത്? ഒരു വസ്തു തമ്മിൽ എന്ത് കൊടുക്കുന്നത്? വസ്തു കൊടുക്കുന്ന ആകാശമല്ലെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി വ്യക്തമായൊരു ലാവ് ഉണ്ടാക്കി തന്നത് അല്ലെങ്കിൽ നിയമം ഉണ്ടാക്കി തന്നത് ആരാണ്? നമുക്കറിയാം ഏതാണ്. നമുക്ക് ആ കഥ അറിയത്തില്ല ഏതാണ്. ന്യൂട്ടൻ്റെ മേളിൽ തലയിൽ എന്ത് ചെയ്യുന്നു ആപ്പിൾ വീണപ്പോഴാണ് എന്ത് ചെയ്യുന്ന ഗ്രാവിറ്റി ഉള്ളതെന്ന് അധികം ചിന്തിച്ചു തുടങ്ങിയെന്നൊക്കെ കഥ അറിയാമല്ലേ. അദ്ദേഹത്തിന് മുന്നേ എന്തുണ്ട്? ഒരുപാട് സയൻറ്റിസ്റ്റുകൾ ഗ്രാവിറ്റി എന്താണെന്ന് എന്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗലീലിയോ, കെപ്ലർ അതുപോലുള്ള സയൻറ്റിസ്റ്റുകൾ എന്ത് പറഞ്ഞിട്ടുണ്ട്?
ഈ ഗ്രാവിറ്റിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യുന്നത്, ന്യൂട്ടനാണ് എന്ത് ചെയ്യുന്ന ഇവയെല്ലാം ചേർത്ത് ഒരു നിയമമായിട്ട് എന്ത് ചെയ്യുന്ന ആദ്യമായിട്ട് പറയുന്നത്. ആ നിയമമാണെന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അതാണെന്ത്, ഗ്രാവിറ്റേഷണൽ ലോ അല്ലെങ്കിൽ സാർവിക ഗുരുത്വാകർഷണ നിയമം. ഓക്കെ, അപ്പോൾ ന്യൂട്ടൻ പറഞ്ഞ എത്രയേ ഉള്ളൂ, എല്ലാ രണ്ട് വസ്തുക്കളും എന്ത് ചെയ്യുന്നുണ്ട് പരസ്പരം, എല്ലാ രണ്ട് വസ്തുക്കളും പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്, ആകർഷിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു വസ്തു ഇരിക്കുകയാണ്, അതേപോലെ മറ്റൊരു വസ്തുവുണ്ട്, ഇവ പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഡി എന്ന് പറയുന്ന ഡിസ്റ്റൻസിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ എന്തിരിക്കുന്നു, ആ ഒരു എം മാസുള്ള വസ്തുവും ഒരു സ്മാള മാസുള്ള മറ്റൊരു വസ്തുവും ഡി എന്ന് പറയുന്ന ഡിസ്റ്റൻസിൽ ഇരിക്കുകയാണെങ്കിൽ ഇവയ്ക്കിടയിൽ എന്തനുഭവപ്പെടുന്നുണ്ട്, ഒരു ഗ്രാവിറ്റി അല്ലെങ്കിൽ ഒരു ആകർഷണ ബലം എന്ത് ചെയ്യുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. ഈ വസ്തുവും ഈ വസ്തുവിൽ എന്തുണ്ട്, ഒരു ആകർഷണ ബലം എന്ത് ചെയ്യുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. അത് ആകർഷണ ബലത്തെ നമുക്ക് എന്ത് വിളിക്കാം, ഫോഴ്സ് അല്ലേ, അപ്പോൾ എന്ത് വിളിക്കാം, എഫ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഉടൻ പറഞ്ഞ ഒന്നാമത്തെ പോയിൻ്റ് എന്താണ്, ആ പ്രപഞ്ചത്തിലെ എല്ലാ രണ്ട് വസ്തുക്കളും പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്, അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ആകർഷിക്കുന്നുണ്ട്. എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഈ രണ്ട് വസ്തുക്കളും പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്, ഡി എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് ഇരിക്കുകയാണെങ്കിൽ ഇവയ്ക്ക് ഇടയിൽ എന്തുണ്ട്, ഒരു ആകർഷണ ബലമുണ്ട്. ആ ബലത്തെ നമ്മൾ എന്ത് വിളിച്ചു, എഫ് എന്ന് വിളിച്ചു. ഈ ആകർഷണ ബലം നമ്മൾ നേരത്തെ പറഞ്ഞു എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു പറഞ്ഞു, ആ ഒരു വസ്തുവിൻ്റെ മാസിനെ എന്ത് ചെയ്യുന്നു, ആശ്രയിച്ചിരിക്കുന്നു പറഞ്ഞില്ലേ, ആ മാസിനെ ഡിപ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ എഫ് ഈസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു എം ഇൻറ്റു എം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ആ ഇതിൻ്റെ മാസ് ഇൻറ്റു ഇതിൻ്റെ മാസ്. അതായത് ഈ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു, അവയുടെ മാസുകളുടെ ഗുണനഫലത്തിന് നേരനുപാതത്തിലായിരിക്കും. ഓക്കെ, അതായത് അവയുടെ മാസിൻ്റെ ഗുണനഫലത്തിന് എങ്ങനെയായിരിക്കും, ഡയറക്ട്ലി പ്രപ്പോർഷണൽ ആയിരിക്കും. അതായത് ഇതിൻ്റെ ഗുണനഫലം കൂടുമ്പോൾ എന്ത് ചെയ്യും, ഇവയ്ക്കിടയിലുള്ള ആ എന്തും കൂടും, ആകർഷണ ബലവും എന്ത് ചെയ്യും, കൂടും. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് 10 kg ആണെന്നും ഇതിന് ഒരു 5 kg ആണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ 10 × 5 എത്ര, ആ 10 × 5 50 എന്ന് വരും അല്ലേ. ഓക്കെ, അപ്പോൾ ഒരു ബലം എന്ത് ചെയ്യും, ഇവയ്ക്കിടയിൽ എന്ത് കാണും, ഒരു ചെറിയ ബലം കാണും. എന്നാൽ ഇതിനെ മാറ്റി ഞാൻ ഒരു 7 kg ആക്കി മാറ്റുന്നു, അപ്പോൾ എത്ര വരും, 70 എന്ന് വരും. ഓക്കെ, ആദ്യം 10 × 5 ആയിരുന്നു, ഇപ്പോൾ 10 × 7 ആയി. അപ്പോൾ എപ്പോഴായിരിക്കും ആകർഷണ ബലം കൂടുതൽ, ആ 10 × 7 kg ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും, ആദ്യം 10 × 5 വരുന്നതിനേക്കാളും ആകർഷണ ബലം എന്തായിരിക്കും, കൂടുതലായിരിക്കും. അതാണ് ആര് പറയുന്ന, ന്യൂട്ടൻ്റെ രണ്ടാമത്തെ പോയിൻ്റ് പറയുന്നത്. ഇനി പറയുന്നത്, നേരത്തെ പറഞ്ഞു മാസ് മാത്രം ആകർഷിക്കുന്ന അല്ല, അകലം ഉണ്ടല്ലേ, ഡിസ്റ്റൻസ് എന്ത് ചെയ്യും, ഡിപ്പെൻഡ് ചെയ്യും എന്ന് പറഞ്ഞു. അതേപോലെ അപ്പോൾ എഫ് ഇവയ്ക്കിടയിലുള്ള ഫോഴ്സ് എങ്ങനെയായിരിക്കും, ഇവ തമ്മിലുള്ള ഡിസ്റ്റൻസിൻ്റെ സ്ക്വയറിന് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ആയിരിക്കും. എങ്ങനെയായിരിക്കും, ഡിസ്റ്റൻസിൻ്റെ സ്ക്വയറിന് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ആയിരിക്കും, അതായത് വിപരീത അനുപാതത്തിലായിരിക്കും. അതായത് ഡിസ്റ്റൻസ് കൂടുന്തോറും അകലം കൂടുന്തോറും, നേരത്തെ പറഞ്ഞു അകലം കൂടുന്തോറും ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ത് ചെയ്യും, കുറയും. അകലം കൂടുന്തോറും എന്ത് കുറയും, ഇവ തമ്മിലുള്ള ആകർഷണ ബലം എന്ത് ചെയ്യും, കുറയും. ഓക്കെ, വെറുതെ കുറയല്ല, അതിൻ്റെ വർഗത്തിനനുസരിച്ച് എന്ത് ചെയ്യും, കുറയും. ഓക്കെ, അപ്പോൾ അകലം കുറഞ്ഞാൽ, അകലം കുറഞ്ഞാൽ എന്ത് ചെയ്യും, അവ തമ്മിലുള്ള ആകർഷണ ബലം എന്ത് ചെയ്യും, കൂടും. ഇപ്പോൾ 10 kg 7 kg ഉള്ള വസ്തു ഇരിക്കുകയായിരുന്നു, ഇപ്പോൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് 5 m ആയിരുന്നു, അപ്പോൾ ഇവ തമ്മിൽ എന്ത് കാണും, ഒരു ആകർഷണ ബലം കാണും. എന്നാൽ മാറി 5 മാറി ഞാൻ ഒരു 10 m ആയ എന്ത് ചെയ്യും, ആകർഷണ ബലം എന്ത് ചെയ്യും, കുറയും. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ മാറ്റി ഒരു 2 m ആക്കിയിരുന്നെങ്കിൽ അവിടെ എന്ത് ചെയ്യും, ആദ്യം ഇരുന്നതിനേക്കാളും അടുത്തല്ലേ ഇരിക്കുന്നത്, അപ്പോൾ കുറച്ച് എളുപ്പത്തിൽ എന്ത് ചെയ്യും, അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് കൂടും, ആകർഷണ ബലം എന്ത് ചെയ്യും, കൂടും. ഓക്കെ, അപ്പോൾ ഉടൻ്റെ മൂന്നാമത്തെ പോയിൻ്റ് എന്താ പറയുന്നത്, അവ എന്ത് ചെയ്യുന്നു, രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുന്നുണ്ട്, അവയുടെ എന്ത് ചെയ്യുന്നുണ്ട്, ആകർഷണ ബലം എന്തിനാശ്രയിച്ചിരിക്കുന്നു, അവയുടെ ഡിസ്റ്റൻസിൻ്റെ സ്ക്വയറിന് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ആയിരിക്കും അവ തമ്മിലുള്ള എന്ത്, അട്രാക്റ്റീവ് ഫോഴ്സ്. അതായത് അവ തമ്മിലുള്ള ആകർഷണ ബലം അവ തമ്മിലുള്ള അകലത്തിൻ്റെ വർഗത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അകലം കൂടുന്തോറും എന്ത് കുറയും, ആകർഷണ ബലം എന്ത് ചെയ്യും, കുറയും. അകലം കുറയും തോറും എന്ത് ചെയ്യും, ആകർഷണ ബലം എന്ത് ചെയ്യും, കൂടും. ഓക്കെ, പിടി കിട്ടിയില്ലേ. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടിനെയും ചേർത്ത്
നമുക്കൊന്നും ചെയ്താൽ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ ഏതാണ് എഫ് പ്രപ്പോർഷണൽ ടു എം ഇൻറ്റു എം, അവയുടെ മാസിൻ്റെ ഗുണനഫലം നേരെ അനുപാതത്തിലാണ്. അതേപോലെ ഇവിടെ ആരുണ്ട്, വിപരീത അനുപാതത്തിലുള്ള സാധനം ഇല്ലേ, ഡിവൈഡഡ് ബൈ എന്ത് ഡി സ്ക്വയർ. അപ്പോൾ എഫ് പ്രപ്പോർഷണൽ ടു എം ഇൻറ്റു എം ഡിവൈഡഡ് ബൈ ഡി സ്ക്വയർ. ഓക്കെ, ക്യാപിറ്റൽ എം ഞാൻ ഒരു വലിയ ഒരു വസ്തുവിനെയും സ്മാൾ എം മറ്റൊരു വസ്തുവിനെയാണ് സൂചിപ്പിച്ചത്. നമുക്ക് വേണമെങ്കിൽ എന്ത് സൂചിപ്പിക്കാം, ആ ഇതിനെ എം വൺ എന്ന് വിളിക്കാം, ഇനി നമുക്ക് എന്ത് വിളിക്കാം എം ടു എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായി എം വൺ ഇൻറ്റു എം ടു എന്നാവും അല്ലേ, ഇവിടെ എന്തോന്നാവും, ആ എം വൺ ഇൻറ്റു എം ടു എന്നാവും. അതായത് ഒന്നാമത്തെ വസ്തുവിൻ്റെ മാസ് ഇൻറ്റു രണ്ടാമത്തെ വസ്തുവിൻ്റെ മാസ് ഡിവൈഡ് ബൈ അവ തമ്മിലുള്ള അകലമായ ഡിയുടെ സ്ക്വയർ. ഓക്കെ, ഇതെന്താണ്, ഇത് പ്രപ്പോർഷണാലിറ്റി ആണല്ലേ, അതിന് നമുക്ക് എന്താകണം ഈക്വലാകണം, എന്നാലും ഇക്വേഷനാവത്തുള്ളൂ. ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്, അവിടെ എന്ത് വേണം, ഈക്വൽ സൈൻ വേണം. അപ്പോൾ ഇക്വേഷൻ വേണമെങ്കിൽ അവിടെ എന്ത് വേണം, ഈക്വലിറ്റി വേണം. അപ്പോൾ എഫ് ഈക്വൽ എന്നാവണം. ഈ പ്രപ്പോർഷണാലിറ്റി മാറ്റാൻ നമുക്കറിയാം, നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിച്ചായിരുന്നു. എങ്ങനെയാണ്, ആ പ്രപ്പോർഷണാലിറ്റി മാറ്റണമെങ്കിൽ അവിടെ എന്ത് വേണം, ഒരു കോൺസ്റ്റൻ്റ് കൊണ്ട് എന്ത് ചെയ്യണം, മൾട്ടിപ്ലൈ ചെയ്യണം. എന്ത് ചെയ്യണം, ഒരു കോൺസ്റ്റൻ്റ് കൊണ്ട് എന്ത് ചെയ്യണം, മൾട്ടിപ്ലൈ ചെയ്യണം. എന്താ കോൺസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ, ആ കോൺസ്റ്റൻ്റ് പറഞ്ഞാൽ എന്താണ്, ആ എപ്പോഴും എൻ്റെ വാല്യൂ എന്തായിരിക്കും, തുല്യമായിരിക്കും. വാല്യൂ എന്ത് ചെയ്യത്തില്ല, മാറാത്ത ഒരു വസ്തുവിനെ കൊണ്ട് എന്ത് ചെയ്യണം, ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്ന കോൺസ്റ്റൻ്റ് ആണ് ആര്, ജി. ആരാണ്, ക്യാപിറ്റൽ ജി, ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ് എന്ന് പറയും. ഓക്കെ, എൻ്റെ വാല്യൂ പഠിക്കാം. അപ്പോൾ തൽക്കാലം എന്താണ് ജി, ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ്. അപ്പോൾ എന്താണായി, അപ്പോൾ ആ പ്രപ്പോർഷണാലിറ്റി മാറാൻ എന്ത് എടുത്തു, ഒരു ജി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, അതിൽ കോൺസ്റ്റൻ്റ് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ ജി ഇൻറ്റു എം വൺ എം ടു ഡിവൈഡഡ് ബൈ ഡി സ്ക്വയർ എന്നാവും. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷനാണ് എന്ത് ചെയ്യുന്ന, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഇക്വേഷൻ, ഫിസിക്കൽ ടു ജി ഇൻറ്റു എം വൺ എം ടു ഡിവൈഡ് ബൈ ഡി സ്ക്വയർ. ഓക്കെ, ഇനി ആരാ ജി എന്ന് പറഞ്ഞാൽ, ജി പറഞ്ഞു എന്താണ്, ജി ഒരു കോൺസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, എന്ത് കോൺസ്റ്റൻ്റ് ആണ്, ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ് ആണ്. അതിൻ്റെ വാല്യൂ ആണത്ര, ജി സിക്കൾ ടു 6.67 ഇൻറ്റു 10⁻¹ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ ഡിവൈഡ് ബൈ കിലോഗ്രാം സ്ക്വയർ. ഓക്കെ, അപ്പോൾ എന്താണ്, 6.67 × 10⁻¹ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ ഡിവൈഡ് ബൈ കിലോഗ്രാം സ്ക്വയർ ആണ് നമ്മൾ പറയുന്ന ആര്, ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ് ആയ ആര്, ജി. അതിൻ്റെ വാല്യൂ എപ്പോഴും എന്തായിരിക്കും, തുല്യമായിരിക്കും. അപ്പോൾ വാല്യൂ എന്ത് ചെയ്യണം, പഠിക്കണം, എത്രയാണ്, 6.67 × 10⁻¹ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ ഡിവൈഡ് ബൈ കിലോഗ്രാം സ്ക്വയർ. ഓക്കെ, അപ്പോൾ ഈ വാല്യൂ എന്ത് ചെയ്തില്ല, മാറത്തില്ല. നമുക്ക് എന്ത് ചെയ്യാം, ആ ചെറിയ എക്സാമ്പിൾ ചെയ്ത് നോക്കാം. ഒന്നാമത്തെ വസ്തുവിനെ മാസ് എം വൺ എത്ര എടുക്കുന്നു, 10 kg എന്നെടുക്കുന്നു. രണ്ടാമത്തെ വസ്തുവിനെ മാസ് എം ടു 5 kg എന്നെടുക്കുന്നു. അവ തമ്മിലുള്ള അകലം ഡി എത്ര എന്നെടുക്കുന്നു, 1 m എന്നെടുക്കുന്നു. തിരഞ്ഞെടുക്കുന്നു 1 m എന്ന് ചെയ്യുന്നു എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് കണ്ടു, എഫ് അവ തമ്മിലുള്ള ആകർഷണം എഫ് സമയം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം, ജി ഇൻറ്റു എം വൺ എം ടു ഡിവൈഡ് ബൈ ഡി സ്ക്വയർ. ഓക്കെ, ജിയുടെ വില നമുക്ക് അവസാനം കൊടുക്കാം, അവിടെ കിടക്കിയിട്ട് ജി ഇൻറ്റു ജി ആരാണ്, കോൺസ്റ്റൻ്റ് ആണ്, വാല്യൂ എത്രയാണ് നമുക്കറിയാം അല്ലേ. ഓക്കെ, എം വൺ എത്രയാണ്, 10 എം ടു എത്രയാണ്, 5 ഡി എത്രയാണ്, അത് തമ്മിലുള്ള അകലത്തിൻ്റെ വർഗമാണ്, അകലമല്ല അകലത്തിൻ്റെ വർഗമാണ്. അപ്പോൾ 1 സ്ക്വയർ 1 എന്നാ വാല്യൂ മാറ്റമില്ല. അപ്പോൾ എന്താണാവും, ജി ഇൻറ്റു 10 × 5 എത്ര, 50 എന്നാവും. ഓക്കെ, അപ്പോൾ എത്ര വരും, ഇനി നമുക്ക് ജി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ ജി ഇൻറ്റു ജിയുടെ വാല്യൂ ഒരു എത്രയാണ്, 6.67 × 10⁻¹ × 50 എന്ന് വരും. ഓക്കെ, അത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഒരളവ് കിട്ടും, അത്രയും ന്യൂട്ടനായിരിക്കും എന്ത്, അത്രയും ന്യൂട്ടനായിരിക്കും എന്ത്, ഇവ തമ്മിലുള്ള എന്ത്
ആകർഷണ ബലം എന്ന് പറയുന്നത്. ഓക്കെ, ഈ 6.67 × 10⁻¹⁻ വലിയ സംഖ്യയാണ് ചെറിയ സംഖ്യയാണ്? നമുക്കറിയാം 10⁻¹⁻ ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിന് പോയിൻ്റ് എന്ത് ചെയ്യണം? ഇടത്തോട്ട് മാറണം. അപ്പോൾ എന്ത് ചെയ്യും? ഒരു പോയിൻ്റ് കഴിഞ്ഞ് ഒരു 10 0 ഇട്ടിട്ട് 6 6 7 എന്നൊരു സംഖ്യയാണ് ഏത് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന, എന്താണ് വളരെ ചെറിയ സംഖ്യയാണ് കേട്ടോ. അംശമുള്ള എന്ത് ചെയ്താൽ ബുക്കിലോട്ടൊന്ന് എഴുതി നോക്കിയാൽ മതി. അപ്പോൾ ഇതെന്ത് ചെയ്യുക? ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു വാല്യൂ കിട്ടും. അപ്പോൾ ഇത് ബലമായ യൂണിറ്റ് എന്തായിരിക്കും? ന്യൂട്ടനായിരിക്കും. ആകർഷണ ബലം അല്ലേ, ഫോഴ്സ് അല്ലേ, അപ്പോൾ യൂണിറ്റ് ഏതായിരിക്കും? ന്യൂട്ടനായിരിക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് എന്ത് ചെയ്യുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം എന്ത് ചെയ്യുന്നത്? നമ്മൾ എന്ത് ചെയ്യുന്ന കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഒന്ന് രണ്ട് എക്സാമ്പിൾ ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ക്വസ്റ്റ്യൻ എങ്ങനെ പറഞ്ഞാൽ മതിയോ? ക്വസ്റ്റ്യനെ എഴുതണം. ഓക്കെ, ഇവിടെ പറഞ്ഞു രണ്ട് വസ്തുക്കളുണ്ട്. ഒന്നാമത്തെ വസ്തുവിൻ്റെ മാസം 40 കിലോഗ്രാം, രണ്ടാമത്തെ വസ്തുവിൻ്റെ മാസം 50 കിലോഗ്രാം. അപ്പോൾ എന്ത് ചെയ്യുന്നു? 1 മീറ്റർ ഡിസ്റ്റൻസ് ഇരിക്കുന്നു. അപ്പോൾ ഉള്ള എന്ത് കണ്ടുപിടിക്കുക? ഗ്രാവിറ്റി കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മളുടെ ആകർഷണം എന്ത് ചെയ്യുക? കണ്ടുപിടിക്കുക. ഓക്കെ, നമുക്കറിയാം ജിയുടെ വാല്യൂ എത്രയാണ്? 6.67 × 10⁻¹⁻ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ ഡിവൈഡഡ് ബൈ കിലോഗ്രാം സ്ക്വയർ. അപ്പോൾ എന്ത് ചെയ്യുക? പെട്ടെന്ന് ഒന്ന് ചെയ്ത് നോക്കിയേ. അപ്പോൾ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി പറയാം. ഓക്കെ, അപ്പോൾ ചെയ്യാൻ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് പഠിക്കുന്നത്? എഫ് സമം നമുക്ക് അറിയാം, എഫ് സമം g × m1 m2 ഡിവൈഡഡ് ബൈ ഡി സ്ക്വയർ ആണല്ലേ. അപ്പോൾ ജി എത്രയാണ്? 6.67 × 10⁻¹⁻ ഇൻറ്റു എം എത്രയാണ്? m1 40 ആണ്, m2 50 ആണ്, ഡിവൈഡഡ് ബൈ 1 സ്ക്വയർ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. 1.334 × 10⁻¹⁻ ന്യൂട്ടൺ എന്ന് വരും. ഓക്കെ,
ഇനി നമുക്ക് പോയിന്റ് മാറ്റി എഴുതി നോക്കാം. നമുക്കറിയാം മൈനസ് 7 ആണ്, അപ്പോൾ പോയിന്റ് എന്ത് ചെയ്യും, ഇടത്തേക്ക് മാറും അല്ലേ. അപ്പോൾ എത്ര പൂജ്യം വരും, 0.ഓക്കെ. അപ്പോൾ എത്ര പൂജ്യം വന്നു, ആ പോയിന്റ് കഴിഞ്ഞ് ഒരു 6 0 1 1 1 3 3 4 ന്യൂട്ടൺ എന്ന് വന്നു. ഓക്കെ, അപ്പോൾ ഇത് വലിയൊരു ഫോഴ്സ് ആണ്, അല്ല ഇത് വളരെ ചെറിയൊരു ബലമാണല്ലേ. അപ്പോൾ ഈ 40 കിലോ 40 കിലോഗ്രാമോ 50 കിലോഗ്രാമോ ഒക്കെ ഉള്ള എന്തായിരിക്കും ആ വസ്തുക്കൾക്ക് തമ്മിൽ ആ 1 മീറ്റർ അകലത്തിൽ ഇരുന്നപ്പോൾ പോലും, 1 മീറ്റർ എന്ന വലിയ ദൂരമാണോ, അല്ല ഒരു ചെറിയ ദൂരമാണല്ലേ, ആ ഒരു ചെറിയ ദൂരത്തിൽ ഇരുന്നപ്പോൾ പോലും അവ തമ്മിലുള്ള ആകർഷണം എന്താണ്, ആ വളരെ എന്താണ്, ചെറുതാണ്. അതിനർത്ഥം എന്താണ്, ആ അവ തമ്മിലുള്ള ആകർഷിക്കുന്നു എന്ന് പറയുന്നെങ്കിലും, അല്ലെങ്കിൽ അവ തമ്മിലുള്ള ആകർഷണ ബലം ഉണ്ട് എന്ന് പറയുന്നെങ്കിലും, അവ തമ്മിലുള്ള ആകർഷണ ബലം വളരെ എന്താണ്, വളരെ വളരെ എന്താണ്, ചെറുതാണ്. അപ്പോൾ പരസ്പരം വസ്തുക്കൾ എന്ത് ചെയ്തില്ല, ഈ ഒരു ചെറിയ ബലം മൂലം പല വസ്തുക്കൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, അനങ്ങാൻ സാധിക്കത്തില്ല. ഒരു വസ്തുവിനെ അനക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ആ ഒരു ബലം കൊടുക്കണം അല്ലേ. ആ വസ്തുവിന് കിട്ടുന്ന ഫ്രിക്ഷനോ അല്ലെങ്കിൽ ഗ്രാവിറ്റിയോ കാലൊക്കെ എന്ത് കൊടുക്കണം, ബലം കൂടുതൽ കൊടുത്താൽ വസ്തു എന്ത് ചെയ്തുള്ളൂ, അനങ്ങത്തുള്ളൂ. അപ്പോൾ ഇവിടെ കിട്ടുന്ന ബലം എന്തായതുകൊണ്ട്, വളരെ ചെറുതായതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, ആ ഈ വസ്തുക്കൾക്ക് എന്ത് ചെയ്യത്തില്ല, പരസ്പരം അടുത്തേക്ക് വരാൻ സാധിക്കത്തില്ല. ഓക്കെ, അതായത് അതിന് കിട്ടുന്ന ബലത്തെ എന്ത് ചെയ്യും, ഓർഗൻ ചെയ്ത് വസ്തു എന്ത് ചെയ്യത്തില്ല, ആ നീങ്ങി വരത്തില്ല. കാര്യം എന്താണ്, ഇത് ഇപ്പോൾ തമ്മിലുള്ള ആകർഷണം എന്താണ്, വളരെ വളരെ എന്താണ്, ചെറുതാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഈ ഡസ്റ്ററും ഈ പെന്നും എന്ത് ചെയ്യുന്നുണ്ട്, ആകർഷിക്കുന്നു എന്ന് പറഞ്ഞാലും ഇവ എന്ത് ചെയ്തില്ല, പരസ്പരം എന്ത് ചെയ്തില്ല, അടുത്തേക്ക് വരത്തില്ല. കാര്യം എന്താണ്, ആ ഇവ തമ്മിലുള്ള ആകർഷണ ബലം എങ്ങനെയായിരിക്കും, വളരെ എന്തായിരിക്കും, ചെറുതായിരിക്കും. ഓക്കെ, പക്ഷേ നമ്മൾ ഭൂമി ആകർഷിക്കുമ്പോൾ ഭൂമിയിൽ നിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും, ഭൂമി വളരെ ചെറിയ വസ്തുവാണോ, അല്ല ഭൂമി വളരെ വലിയൊരു വസ്തുവും, നമ്മളെന്താണ് ഭൂമി വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും, വളരെ ചെറിയ വസ്തുവല്ലേ. അതുകൊണ്ട് ഭൂമി നമ്മളെ അപേക്ഷിച്ച് വളരെ വലിയൊരു വസ്തുവും, നമ്മളെന്താണ് ഭൂമിയെ അപേക്ഷിച്ച് ചെറിയ വസ്തു ആയതുകൊണ്ടാണ് വസ്തു എന്ത് ചെയ്യുന്നത്, ആ ഭൂമിയിലേക്ക് വീഴുന്നത്. പകരം ഈ രണ്ട് വസ്തുക്കളും എന്താണല്ല, ആ പരസ്പരം ആകർഷിക്കുന്നുണ്ടെങ്കിലും അവ തമ്മിലുള്ള ആകർഷണം വളരെ എന്തായിരിക്കും, കുറവായിരിക്കും. അതുകൊണ്ട് പരസ്പരം എന്ത് ചെയ്യത്തില്ല, അടുത്തേക്ക് വരത്തില്ല. ഓക്കെ, നമുക്ക് നമ്മളെ യൂണിവേഴ്സിലുള്ള പ്രപഞ്ചത്തിലുള്ള ഏറ്റവും വീക്കായിട്ടുള്ള ഫോഴ്സാണ് ആര്, നമ്മളിപ്പോൾ പഠിക്കുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഓക്കെ, അപ്പോൾ കാര്യം എന്താണ്, അത്രത്തോളം ചെറിയൊരു ഫോഴ്സാണത്. ഈ ചെറിയ ഫോഴ്സ് എന്ത് ചെയ്യത്തില്ല, വസ്തുക്കളെ അനക്കാൻ എന്ത് ചെയ്യത്തില്ല, സാധിക്കത്തില്ല. അതുകൊണ്ടാണ് വസ്തുക്കൾ എന്ത് ചെയ്തില്ല, എന്ത് ചെയ്യാത്തത്, പരസ്പരം ആകർഷിക്കുന്നുണ്ടെങ്കിലും പരസ്പരം എന്ത് ചെയ്യാത്തത്, അടുത്തേക്ക് മൂവ് ചെയ്ത് വരാത്തത്. ഓക്കെ, പിടി കിട്ടിയില്ലേ. ഹോംവർക്ക് ആയിട്ട് ചെയ്യാൻ വേണ്ടി മറ്റൊരു ഉദാഹരണം വിഷയങ്ങൾ തരാം, അത് എന്ത് ചെയ്യുക, ആ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ എന്താണ്, ഒന്നാമത്തെ വസ്തുവിൻ്റെ മാസം 60 കിലോഗ്രാം, രണ്ടാമത്തെ വസ്തുവിൻ്റെ മാസം 50 കിലോഗ്രാം, അവ തമ്മിലുള്ള ഡിസ്റ്റൻസ് 2 മീറ്റർ ആണെങ്കിൽ എന്ത് കണ്ടുപിടിക്കുക, അവ തമ്മിലുള്ള ആകർഷണ ബലം എന്ത് ചെയ്യുക, കണ്ടുപിടിക്കുക. ഓക്കെ, അതെന്ത് ചെയ്യുക, ഹോംവർക്ക് ആയിട്ട് ചെയ്യുക. ക്ലാസ് കഴിഞ്ഞില്ല, കുറച്ചുകൂടെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും പഠിച്ചിട്ട് എന്തെങ്കിലും സംശയമുണ്ടോ, പെട്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി.
ഓക്കെ. അപ്പോഴത്തേക്കും ഒരു ചെറിയ കാര്യം കൂടെ പഠിച്ചാൽ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ രണ്ട് വസ്തുക്കളുണ്ട്. വസ്തുക്കളുടെ മാസം എന്താണ്? ഒന്നാമത്തെ വസ്തുവിൻ്റെ മാസം 5 കിലോഗ്രാമാണ്, രണ്ടാമത്തെ വസ്തുവിൻ്റെ മാസം 10 കിലോഗ്രാമാണ്. അപ്പോൾ തമ്മിലുള്ള അകലം എത്ര മീറ്ററാണ്? 2 മീറ്റർ ഡിസ്റ്റൻസ് ഇരിക്കുകയാണ് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ അവ തമ്മിലുള്ള എന്ത്, അവ തമ്മിലുള്ള അറ്റാരി ഫോഴ്സ് കണ്ടുപിടിക്കാൻ പോവുകയാണ്. നമുക്കറിയാം FHYSICS GE × M1 M2 / d² ആണ്. അപ്പോൾ എന്ത് വരും? ജി അതുപോലെ ആയിക്കട്ടെ, GE × M1 എത്ര? 5, M2 എത്ര? 10. അപ്പോൾ 5 × 10 എത്രയെന്ന് വരും? 50 / d അല്ല, d സ്ക്വയർ ആണ്. അപ്പോൾ എത്രയെന്ന് വരും? 4 എന്ന് വരും അല്ലേ. അപ്പോൾ 9 ÷ 4 എത്ര വരും? GE × 12.5 ന്യൂട്ടൺ എന്ന് വരും. ഓക്കെ, കഴിഞ്ഞു. രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തെ വസ്തുവിൻ്റെ മാസം എത്രയാണ്? 10 കിലോഗ്രാമാണ്. M2 മാസം എത്രയാണ്? 10 തന്നെയാണ്. അതായത് ആദ്യം 5 ആയിരുന്നു, 5 എത്ര ചെയ്തു ഞാൻ? 5 × 2 = 10. അപ്പോൾ ഒന്നാമത്തെ വസ്തുവിന് മാസം എത്രയാക്കി ഞാൻ? 2 മടങ്ങാക്കി. ഒന്നാമത്തെ വസ്തുവിന് മാസം എന്താ, എത്ര മടങ്ങാക്കി? 2 മടങ്ങാക്കി. അകലം മാറ്റുന്നില്ല. അപ്പോൾ എത്രയെന്ന് വരും? GE × 10 × 10 എന്ന് വരും അല്ലേ. M1 × M2, M1 10, M2 10, 10 × 10 എത്ര? 100 / 4 എന്ന് വരും. ഓക്കെ, 100 / 4 എന്ന് വരും. എത്ര വരും? IC = GE × 25 എന്ന് വരും. 100 / 4 എത്ര? 25 അല്ലേ. അപ്പോൾ ആദ്യത്തിന് എത്ര കിട്ടി? GE × 12.5 ആയിരുന്നു. രണ്ടാമത്തെ എത്ര കിട്ടി? GE × 25 കൂട്ടെന്ന് തോന്നുന്നു. അതായത് ഇവിടെ എന്താ ചെയ്തത് ഞാൻ? ഒന്നാമത്തെ വസ്തുവിനെ മാസം എന്ത് ചെയ്തു? 2 മടങ്ങാക്കി. അത്ര എന്ത് ചെയ്തു? ഒന്നാമത്തെ വസ്തുവിനെ മാസം എത്ര മടങ്ങാക്കി? 2 മടങ്ങാക്കി. അപ്പോൾ ഇവിടെ എന്ത് മാറി? മറ്റൊന്ന് മാറി. രണ്ടാമത്തെ വസ്തുവിൻ്റെ മാസം അതുപോലെ തന്നെയാണ്, അകലം എന്ത് തന്നെയാണ്? അതുപോലെ തന്നെയാണ്. നമുക്കറിയാം മാസം കൂടിയാൽ ആരും കൂടും? ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്ത് ചെയ്യും? കൂടും. നമുക്കറിയാം, അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് കൂടി? ഇവിടെ എന്ത് മാറി? ഗ്രാവിറ്റി എത്രയായിട്ട് മാറി? 2 ആയിട്ട് മാറി. 12.5 × 2 അല്ലേ, ഡബിളല്ലേ 25 എന്ന് പറഞ്ഞത്. അതായത് ഒന്നാമത്തെ വസ്തുവിൻ്റെ മാസം ഡബിളായപ്പോൾ ബാക്കി ഒന്നും മാറിയിട്ടില്ലെങ്കിൽ എന്തായിട്ട് മാറും? അവ തമ്മിലുള്ള അറ്റാരിങ് ഫോഴ്സും എന്താവും? ഡബിളാവും. ഓക്കെ, മൂന്നാമത്തെ കാര്യം നോക്കാം. ഞാൻ എന്ത് ചെയ്തു? ഇതിൽ നിന്ന് എന്ത്, 10 തന്നെയാണ്. ഇവിടെ എന്ത് ചെയ്തു? 2 ആക്കി അല്ലേ. 10 × 10 = 2 / 20. അകലം എന്ത് ചെയ്തില്ല? മാറ്റിയില്ല. അപ്പോൾ എന്ത് വരും? GE × 10 × 20 എത്രയെന്ന് വരും? 10 × 20 = 200 / 4 അത്ര 4 തന്നെ വരും. ഓക്കെ, അപ്പോൾ എത്ര വരും? GE × 50 ന്യൂട്ടൺ എന്ന് വരും. GE × 50 ന്യൂട്ടൺ എന്ന് വരും. അപ്പോൾ എന്ത് ചെയ്തു? ഇതാ ഇവിടെ നിന്ന് രണ്ടാമത്തെ വസ്തുവിൻ്റെ മാസം 2 ആക്കി. അപ്പോൾ GE × 25 ആയിരുന്നു, ഇവിടെ എത്രയായി? GE × 50 ആയി. അതായത് എന്ത് ചെയ്തു? അവിടെ ഡബിളായി, 2 ആയി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ഒരു വസ്തുവിൻ്റെ മാസം 2 ആയാൽ അവിടെ എന്ത് ചെയ്യും? അവ തമ്മിലുള്ള ആകർഷണം ബലം എന്ത് ചെയ്യും? 2 ആവും, അല്ലെങ്കിൽ ഡബിളാവും. ഇനി ഒന്നാമത്തേന്ന് നോക്കി. ഒന്നാമത്തേന്ന് വസ്തു എന്ത് ചെയ്തു? ഡബിളായി. ഇവിടെ എന്ത് ചെയ്തു? മാസം എന്ത് ചെയ്തു? ഡബിളായി. അപ്പോൾ എത്ര ചെയ്തു? 2 വസ്തുക്കളെയും മാസം 2 ആയി. അപ്പോൾ 12.5 എത്രയായി? 50 ആയി. ഓക്കെ, അപ്പോൾ എത്ര വരും? 12.5 എത്ര മടങ്ങാണ്? 50 4 മടങ്ങാണല്ലേ. അപ്പോൾ എത്ര വരും? ഒരു 2 വസ്തുക്കളെയും മാസം 2 ആയാൽ ഫോഴ്സ് എത്ര മടങ്ങാവും? 4 മടങ്ങാവും. ഒരു വസ്തുവിന് മാസം 2 ആയാൽ ഫോഴ്സ് 2 മടങ്ങാവും. 2 വസ്തുക്കളെ മാസം 2 ആയാൽ ഫോഴ്സ് 4 മടങ്ങായിട്ട് മാറും. ഓക്കെ, പിടികിട്ടിയില്ലേ? അപ്പോൾ ഇത്രയും കാര്യം എന്ത് ചെയ്യുക, ആലോചിച്ച് നോക്കിയാൽ മറ്റു ഭാഗങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. ഇത്രയും പഠിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന്